Hi everyone, welcome back to my channel. നമുക്ക് നല്ലൊരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഈ സമയത്തൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസ്, അതായത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് സ്ഥിതി ചെയ്യുന്ന ആദ്യംപാറ വെള്ളച്ചാട്ടത്തെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ പ്ലേസിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മലപ്പുറം ജില്ലയിലെ ഏക ചെറുകിട ജലവൈദ്യുത പദ്ധതി നിലയമാണ് ആദ്യംപാറ. നിലമ്പൂരിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ അകലെയായിട്ടാണ് ആദ്യംപാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി നാച്ചുറൽ അട്രാക്റ്റീവ് ടൂറിസ്റ്റ് പ്ലേസ് ആണ് ആദ്യംപാറ. ഓൺലി എൻ്റർടൈൻമെൻറ്റ് ഫീസായിട്ട് 10 rupees ചാർജ് ചെയ്യുന്നു. രാവിലെ 8:30 തൊട്ട് വൈകുന്നേരം 5:30 വരെ ഇവിടേക്ക് എൻട്രൻസ് ഉണ്ട്. നല്ലൊരു അട്രാക്റ്റീവ് പ്ലേസ് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. പച്ചപ്പ് നിറഞ്ഞ കവാടത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. ഫുള്ളി ഒരു നാച്ചുറൽ ലുക്കിലായി നല്ലൊരു നാച്ചുറൽ ടച്ചാണ് എല്ലായിടത്തും കൊടുത്തിട്ടുള്ളത്. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഒരു സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡൊക്കെ കാണാം. പാറക്കെട്ടിലൂടെ ഒഴുകി വരുന്ന ഈ ഒരു വെള്ളച്ചാട്ടം കാണാനും ശരിക്കും ഒരു സീനറി പോലെയുണ്ട്. ഈ ഒരു മഴ സീസൺ തുടങ്ങുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം കുറഞ്ഞ രീതിയിലാണ് കാണുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സമയത്ത് പോവുകയാണെങ്കിൽ, അതായത് നമ്മൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ വെള്ളം ഉണ്ടാവും. അതുപോലെ ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് വെച്ചിട്ട് നമുക്കൊരു വാട്ടർ തീം പാർക്കിൽ നമ്മൾ പോയി എൻജോയ് ചെയ്യുന്നത് പോലെ ചെയ്യാം. അങ്ങനെ ഒരുപാട് പേര് അതിനായിട്ട് ഇവിടെ എത്താറുണ്ട്, യുവാക്കളായിട്ട് പ്രത്യേകിച്ച്. നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറം ജില്ലയിലെ ഏക ചെറുകിട ജലവൈദ്യുത പദ്ധതിയാണ് ആദ്യംപാറ. അപ്പോൾ നമുക്ക് ആദ്യംപാറയുടെ ആ ജലവൈദ്യുത പദ്ധതിയുടെ ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു കിഡ്സ് പ്ലേ ഏരിയ കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആദ്യംപാറ ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൗസ്. അതിനുള്ളിലെ കാഴ്ചകൾ കാണാൻ നമ്മൾ പുറമെ നിന്ന് വരുന്നവർക്കായിട്ട് ഒരു വ്യൂ ഡെക്കും കൂടെ ഉണ്ട്. അതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് പവർ ഹൗസിലെ ജനറേറ്ററുകളും അതിൻ്റെ ഉൾഭാഗത്ത് നടക്കുന്ന പ്രോസസ്സൊക്കെ കാണാൻ വേണ്ടിയിട്ടൊരു വ്യൂ ഡെക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനുള്ളിലൂടെ നമുക്കൊന്ന് പവർ ഹൗസിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം.
പറവ ഹൗസിൻ്റെ ബാക്കിൽ നിന്നുള്ള കാഴ്ചയാണിത്. വലിയൊരു മലമുകളിൽ നിന്ന് നല്ല വണ്ണത്തിലുള്ളൊരു പൈപ്പ് താഴോട്ട് വരുന്നുണ്ട്. പെട്ടെന്നൊന്നും കാണാതെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണിത്. ഇനി ആദ്യംപാറ വെള്ളച്ചാട്ടത്തിൽ നിന്നിട്ട് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്ന് ഒരിക്കലും പറയില്ല. അതിനായിട്ട് ചെറിയൊരു പ്ലേ ഏരിയ കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യംപാറയിൽ നല്ല ചെറിയ ചെറിയ കാഴ്ചകൾ. നമ്മൾ അറിയിക്കുന്നതിനേക്കാൾ നല്ലത് കണ്ടാസ്വദിക്കുമ്പോഴാണ്, എപ്പോഴും പറയുന്ന പോലെ തന്നെ. അപ്പോൾ എന്തായാലും പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നന്നായിട്ട് നമ്മുടെ ജില്ലയിൽ അത് വെച്ചിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസ്. കൂടാതെ ഈ വാട്ടർ അതോറിറ്റിയുടെ ജലവൈദ്യുത പദ്ധതിയൊക്കെ നന്നായിട്ട് അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് കണ്ടറിയാനും കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാനും പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.